Assalamualaikum. Hi all. Welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ ഇല്ലാതെ ഷവർമയുടെ ടേസ്റ്റിൽ ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിനാവശ്യമായത് ഒരു മീഡിയം സൈസ് സവാള നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, ഒരു 4-5 പച്ചമുളക് അതും സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ കുറച്ച് കാബേജ് എടുത്തിട്ടുണ്ട്, അതും നന്നായി പൊടിയായിട്ട് അരിഞ്ഞതാണ്, പിന്നെ ഒരു വലിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും പൊടി അരിഞ്ഞത്, കുറച്ച് മല്ലിയില. ഇതിന് വേണ്ടിയിട്ടൊരു മൈനോസ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതലായി ചേർക്കുന്നത് നമ്മളിതിലോട്ട് ഒരു 1/2 സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 സ്പൂൺ ചാട്ട് മസാലയാണ്. അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. ബാക്കിയെല്ലാം ഒരുപോലെ തന്നെ സാധാരണ മൈനോസ് പ്രിപ്പയർ ചെയ്തെടുക്കുന്ന പോലെ. ഇത് മാത്രമാണ് നമ്മളിതിലോട്ട് കൂടുതൽ ആഡ് ചെയ്യുന്നത്. പിന്നെ 2 വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ച് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ കട്ട്ലേറ്റിനും ആവശ്യമായ പോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസ്, പിന്നെ മൈദയുടെ ബാറ്റർ, മൈദയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമ്മൾ ലൂസായിട്ടൊരു ബാറ്റർ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ മൈനോസ് ഒഴിക്കണം. മൈനോസ് ലൂസായിട്ട് തന്നെ എടുക്കുക. നമ്മളോട് ലൂസായിട്ട് തന്നെയാണ് തയ്യാറാക്കിയത്. ഇതിന് ലൂസായിട്ടാണ് ആവശ്യമായിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ്, സവാള, ക്യാരറ്റ്, മല്ലിയില, ക്യാബേജ്, അങ്ങനെ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 1/4 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ ഗരം മസാല പൊടി, ഒരു 1/4 സ്പൂൺ ചാട്ട് മസാല, പിന്നെ ഒരു 1/4 സ്പൂൺ അല്ലെങ്കിൽ 1/2 സ്പൂൺ വരെ നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. എരിവിന് ആവശ്യമായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർക്കാം. എരിവ് കൂടുതൽ വേണമെന്നനുസരിച്ച്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി തന്നെ കുഴയ്ക്കുക. കൈവച്ച് തന്നെ കുഴയ്ക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മളിത് കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ മൈനോസ് കുറച്ച് ലൂസല്ലേ, അപ്പോൾ അതൊന്ന് നമ്മൾ ആ ഷേപ്പ് ഒന്ന് ശരിക്കും അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാവാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നന്നായി എടുക്കണം. എന്നാലും നമ്മൾ കയ്യിൽ എടുക്കുമ്പോൾ ഷേപ്പായി കിട്ടണം. അതാണ് ഈ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ല, അപ്പോൾ നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ ഷേപ്പായി എടുക്കാൻ പറ്റണം. ഇനി നമ്മളിതേ മൈദയുടെ ബാറ്ററിലോട്ട് ഡിപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഷേപ്പിൽ ആക്കിയെടുക്കുന്നതേ ഉള്ളൂ. നമ്മളിതേ ഇതിലോട്ട് ഡിപ്പ് ചെയ്തു. എന്നിട്ട് ഇതേ ബ്രെഡ് ക്രംസിൽ നമ്മൾ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ എല്ലാം നമ്മൾ ഷേപ്പ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. സാധാരണ നിങ്ങൾ വെളിച്ചെണ്ണയ്ക്ക് ഉപയോഗിക്കാം, പക്ഷേ ഇതിൽ നമ്മൾ ഏറ്റവും നല്ല സൺഫ്ലവർ ഓയിലാണ്. ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക അങ്ങനെയാണ്. അപ്പോൾ നമ്മളിത് നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷവർമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്തായാലും ഇത് ഇഷ്ടപ്പെടും. വളരെ ഈസിയായി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ വിലയേറെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത നല്ല റെസിപ്പിയായി വരുമെന്ന വിശ്വാസത്തോടു കൂടി നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.